ഈശ്വര ഒരാപത്തും വരുത്തല്ലേ. ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് പാഷനാണ്, എനിക്ക് ത്രില്ലാണ്. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ യാത്രയൊക്കെ? ഓ, റോഡെല്ലാം വളരെ മോശം, അതുകൊണ്ട് സ്പീഡ് ലിമിറ്റ് ചെയ്യേണ്ടി വന്നു. ഒരു 130-140 ആയിട്ട് ലിമിറ്റ് ചെയ്ത്. ഗിയർ മാറ്റുമ്പോൾ ക്ലച്ച് പിടിക്കണം നിർബന്ധമാണ് അല്ലേ. പവർ കുറഞ്ഞ വണ്ടികൾക്ക് അല്പം പവർ കുറവായിരിക്കും, പവർ കൂടിയ വണ്ടികൾക്ക് അല്പം പവർ കൂടുതലായിരിക്കും. ഞാലിപ്പുറം റോഡില്ലേ, അവിടെ അങ്ങനെ നിർത്തിട്ട് വണ്ടി കൊണ്ടിട്ട് 2 വീലിൽ മോഹൻലാലിന്റെ കൂടെ അങ്ങനെ നിർത്തി. കണ്ണു കിടന്ന് കണ്ണുകളിൽ പോയി.